Hey guys, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് നാഷണൽ ഡേയിൽ മുങ്ങി കുളിച്ചിരിക്കുന്ന ഫിഷ് മാർക്കറ്റ് കാണാനായിട്ടാണ്. അപ്പോൾ ആദ്യമേ തന്നെ മറക്കാണ്ട് പോയി സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള കുടവണിയും കൂടി അമർത്തിയിട്ട് വന്നോളി. അപ്പോൾ നമുക്ക് വീഡിയോ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ മാർക്കറ്റിലേക്ക് പോയത് രാത്രിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് മാർക്കറ്റിൻ്റെ കവാടം, നിങ്ങൾ നേർക്ക് കണ്ടോളി. അപ്പോൾ നമുക്ക് നേരെ മാർക്കറ്റിൻ്റെ ഉള്ളിൽ പോയി അവിടുത്തെ പൊളപ്പൻ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. ഓക്കെ, അങ്ങനെ ഞാനും ഉപ്പായും അനിയനും കൂടി അങ്ങോട്ട് പോവാണ്. ഉമ്മ പുറകിൽ നിന്ന് വീഡിയോ എടുക്കണം കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ ഈ നാഷണൽ ഡേ പ്രമാണിച്ച് അവർ ഡമ്മി ക്യാമലിനെയും പിന്നെ അറബികളെയൊക്കെ മജ്‌ലിസില്ലേ അതേപോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല ഉഷാറാണ്, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഇതെന്താന്ന് വെച്ചാൽ ലൂലു ഫിഷ് മാർക്കറ്റ് അതിൻ്റെയൊക്കെ ഡയറക്ഷൻ അങ്ങനെ കൊടുക്കുന്ന ഒരു ബോർഡാണ് കേട്ടോ. അപ്പോൾ അതെല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതെന്താന്ന് വെച്ചാൽ അതിൻ്റെ ഈ ഫിഷ് മാർക്കറ്റിൻ്റെ മുകൾ ഭാഗമൊക്കെ ഫിഷിൻ്റെ ഒക്കെ ഇതിട്ട് നല്ല കിണ്ണാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഫുള്ളും 5-10 ദിറംസാണ്. ഇവിടെ എന്താന്ന് വെച്ചാൽ പെണ്ണുങ്ങളെ മാല അതേപോലെ വളകൾ ഒക്കെ ഫുൾ 5 ദിറംസിനൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതെന്താന്ന് വെച്ചാൽ കുട്ടികളെയൊക്കെ പ്ലേയിങ് ഏരിയയാണ്. ഓക്കെ, ഇവിടെ ഫുള്ളല്ല, കുറേ കുട്ടികളൊക്കെ വന്ന് നടന്ന് കളിക്കുന്നുണ്ട്. നമ്മൾ പിന്നെ കയറിയില്ല, ഇവിടെ 10 ദിറംസേ ഉള്ളതെന്ന് തോന്നുന്നു. അപ്പോൾ ഇനി നമ്മൾ നേരെ ഫിഷ് മാർക്കറ്റ് എന്ന് വെച്ചാൽ ഫിഷിൻ്റെ ഒക്കെ ഏരിയയിൽ വിട്ട് കിടക്കുകയാണ്. ഓക്കെ, എൻ്റെ മോനെ ഫിഷിൻ്റെ ആ ഏരിയയിലോട്ട് അങ്ങോട്ട് പോയപ്പോൾ കണ്ണ് ഞെട്ടിച്ച്. എന്താ പോളിഷ് സ്ഥലമാക്കിയിട്ടേക്കിന്, ഫിഷ് മാർക്കറ്റ് ഒന്നും പറയത്തില്ല, അത്ര കിണ്ണത്തിൽ എന്താണ് ഡെക്കറേറ്റ് ചെയ്തിട്ടേക്കാണ്. ബലൂണും മാലയും മാല എന്ന് വെച്ചാൽ ഈ പൂക്കളുടെയൊക്കെ മാലയല്ലേ, എന്താണെന്ന് എനിക്കറിയത്തില്ല. അറിയാമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നല്ല കിണ്ണായിട്ട് ഡെക്കറേറ്റ് ചെയ്തേക്കുന്നു, ഫ്ലാഗ് എല്ലാം ഉണ്ട്.
ഇതാണ് മക്കളെ താരം. നമ്മുടെ ലോബ്സ്റ്റർ കിടന്ന് പിടക്കണ പിടപ്പുണ്ടല്ലേ, ജീവനുണ്ട് കേട്ടോ. അതിന്റെ അപ്പുറത്തായിട്ട് നമ്മളെ ഭീകരൻ, ഇതാണ് ക്രാബ് അല്ലേ, ക്രാബ് എന്തോ ഗുണ്ടായിസ് അങ്ങനെ കാണിക്കല്. ചെക്കൻ പുലിയാണ് കേട്ടാ. അപ്പൊ ഇവിടെ ഫുള്ള് കല്ലുമ്മക്കായ ഇങ്ങനെ അടുക്കി വെച്ചേക്കാണ്. നമുക്ക് കിണ്ണായിട്ട് അടുക്കി വെച്ചേക്കാണ്. എൻ്റെ ചങ്ങായി, ഇത് നമ്മുടെ സാൽമൺ ഫിഷ്. കിണ്ണ ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനൊക്കെ. ഓറഞ്ച് കളറാണ് അതിൻ്റെ ബോഡി. ഓറഞ്ചും ഉണ്ട് വൈറ്റും ഉണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ കുട്ടൻ അങ്കിൾ. നമ്മൾ ദുബായിൽ വന്നിടം മുതൽ ഈ അങ്കിളിൽ തന്നെ ഫിഷ് വാങ്ങത്തുള്ളൂ. കാരണം ഈ അങ്കിളാകുമ്പോൾ നല്ല കിടുക്കാച്ചി മീനും ഒക്കെ ഇട്ട് തരും. അത് മാത്രമല്ല നല്ല വില കുറച്ചിട്ട് തരുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഈ അങ്കിളിൻ്റെ അടുത്ത് നിന്നാണ് ഇന്ന് ചെമ്മീൻ വാങ്ങിച്ചത്. നമ്മുടെ കുട്ടൻ അങ്കിളിൻ്റെ അടുത്ത് ചെമ്മീൻ ഇല്ലായിരുന്നു, അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് വാങ്ങാത്തെ. അപ്പോൾ അങ്കിള് നല്ല ചെമ്മീൻ നോക്കിയിട്ടാണെന്ന് ഇട്ട് വന്ന്.
അപ്പോൾ ചങ്ങായിമാരെ, ഇത് നമ്മുടെ ഡ്രൈ ഫിഷിന്റെ സെക്ഷനാണ്. ഓക്കെ, ഇവിടെ ഫുള്ള് ഡ്രൈ ഫിഷിന്റെ മേളമാണ്. അപ്പോൾ ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിൻ്റെ ഏരിയയിലോട്ടാണ്. അപ്പോൾ ഉള്ളിൽ കയറുമ്പോൾ തന്നെ കുറേ വത്തക്കകളും എല്ലാം വന്നിങ്ങനെ ഇരിപ്പുണ്ടാവും. അതാ സെറ്റ്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കല്ലോ. ഓക്കെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഓരോ കണ്ടൻറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മൾ കിടുക്കാച്ചി വീഡിയോസ് ആയിരിക്കും ഇനി അതിൽ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. ഇനി നമുക്ക് ബാക്കി വിശേഷങ്ങളും കൂടി കാണാം. ഓക്കെ, മച്ചാനെ, ഇതാണ് നമ്മുടെ കജൂറിൻ്റെ സെക്ഷൻ.
അപ്പൊ ഇതെന്താന്ന് വെച്ചാല് ചില ഇറാനി ഷോപ്സിലൊക്കെ ഇരുന്ന ചില ഐറ്റംസ് ആണ്. ഓക്കെ, കിണ്ണ സാധനങ്ങൾ, പണ്ടത്തെ കുറെ സാധനങ്ങളാണെന്ന് തോന്നുന്നു. എന്തായാലും നല്ല രസമുണ്ട് കാണാൻ. അപ്പൊ ഇതാണ് വേറൊരു സംഭവം. ഇത് ഫിഷ് മാർക്കറ്റിൽ നടന്ന കാര്യമൊന്നും അല്ല കേട്ടോ. ഇത് ദ പോയിന്റ് പാം ജുമേരയിൽ നടന്നൊരു സംഭവമാണ്. കിണ്ണം വാട്ടർഫാൾസ് ഒക്കെ ഉണ്ട് അവിടെ. ഇപ്പൊ അടുത്തായിട്ട് ഓപ്പൺ ആയതാണ് കേട്ടോ. ഇതിനറിയപ്പെടുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ വാട്ടർ ഫൗണ്ടൻ എന്നാണ് ഇതിനറിയപ്പെടുന്നത്. ഗൂഗിൾ മാപ്പിലൊക്കെ ഉണ്ടാവും. ദ പോയിന്റ് എന്നടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടും കേട്ടാ. എന്റെ മക്കളെ, വാട്ടർഫാൾസ് ഒക്കെ കാണാൻ കിണ്ണം തന്നെ, വേറെ ലെവല് സംഭവം. പിന്നൊരു കാര്യം എന്താന്ന് വെച്ചാൽ, നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യണത് നാഷണൽ ഡേയുടെ അന്നാണ്. ഓക്കെ, നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ, യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യുമ്പോൾ നാഷണൽ ഡേ ഒക്കെ കഴിഞ്ഞിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ഈ വാട്ടർ ഫൗണ്ടന് ഡെയിലി ഉണ്ടാവും. ഈ ദ പോയിന്റ് എന്ന് പറയുന്ന ആ ഏരിയ 7 PM ഓപ്പൺ ആവല്. അപ്പോൾ ക്ലോസിങ് ടൈം എനിക്കറിയത്തില്ല. അപ്പോൾ നെറ്റിലടിച്ചു നോക്കിയാൽ മതി. ഓപ്പണിംഗ് ടൈം 7 PM എന്തായാലും വാട്ടർഫാൾസ് ഒക്കെ കിണ്ണം പൊളിച്ചായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഈ വാട്ടറിൻ്റെ പ്രോഗ്രാം ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഈ വീഡിയോ തീർച്ചയായും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത കിടുക്കാച്ചി വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരേക്കും ഗുഡ് ബൈ മച്ചാനെ.